ഇന്നത്തെ റെസിപ്പി ഒരു ഈസി ഓട്സ് ഉപ്പുമാവാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പച്ചമുളകും ഇഞ്ചിയും ഉള്ളിയും നല്ല ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി 1 കപ്പ് ഓട്സ് നമ്മൾ റവയൊക്കെ വറുക്കുന്ന പോലെ വറുത്തെടുക്കുക. എന്നിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുക്, കരിവേപ്പില, ചുവന്നമുളക്, പിന്നെ കുറച്ച് കാഷ്യൂം ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. കാഷ്യൂ ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. കൃത്യം 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഓട്സ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി 4 മിനിറ്റ് ക്ലോസ് ചെയ്തിട്ട് ഒരു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. പിന്നെ 1 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. ഉപ്പൊക്കെ അഡ്ജസ്റ്റ് ആയിട്ടോ നോക്കാം. ടേസ്റ്റി ഓട്സ് ഉപ്മാവ് റെഡി. ട്രൈ ചെയ്ത് നോക്കാം.